ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനി രാഘവൻ നായരുടെ മരണവാർത്ത അറിഞ്ഞ് സത്യഭാമയുടെ വീട്ടുമുറ്റത്തേക്ക് വന്നിറങ്ങുന്നു. ശാലിനി അവിടേക്ക് വന്നിറങ്ങുന്ന സമയത്ത് രാഘവൻ നായർക്കുണ്ടായ അപകടാവസ്ഥ മനസ്സിലാക്കാതെ എല്ലാവരും ആകെ ഞെട്ടിലൂടെ ഇരിക്കുമ്പോ ഇപ്പോ എന്താണ് യഥാർത്ഥത്തിലൂടെ സംഭവിച്ചത് എന്ന ആശങ്കയിൽ ഓരോരുത്തരും പരസ്പരം നോക്കി നിൽക്കുന്ന നേരത്ത് ശാലിനി ആ വീട്ടുമുറ്റത്തേക്ക് കയറിയെത്തി. അങ്ങനെ വാതിക്കലേക്ക് ശാലിനി വന്ന് കയറുമ്പോ ആദ്യം പോലീസ് ഉദ്യോഗസ്ഥനകത്തേക്ക് കയറി വന്നതും ശാലിനി ആ വീട്ടുപടിക്കൽ വന്ന് അവിടെ തടിച്ചുകൂടി നിൽക്കുന്ന ആളുകളെ മാറ്റി നിർത്താനായി ശ്രമിക്കുന്നു. അപ്പോഴാണ് അവിടെ നിന്ന് ജ്യോത്സ്യൻ ആ പോലീസുകാർ എല്ലാവരെയും മാറ്റി നിർത്തുന്ന കണ്ടതോടെ അവിടെ നിന്ന് ജ്യോത്സ്യൻ ശാലിനിയെ കാണാനിടയായി. ഉടനെ ആ ജ്യോത്സ്യൻ വിളിച്ചു പറഞ്ഞു, കളക്ടർ മേഡം എത്തിയല്ലോ, ഇത്ര പെട്ടെന്ന് എല്ലാവരും വിവരം അറിഞ്ഞോ? അത് കേട്ടതും ആ ഞെട്ടലോടെ വിഷ്ണു നേരെ ശാലിനിയെ നോക്കി. ആരാണ് കളക്ടർ മേഡം എന്നുള്ള ആശങ്കയിൽ എല്ലാവരും ഞെട്ടലോടെ നോക്കുമ്പോ ശാലിനി കണ്ണീരുമായി അവിടെ നിൽക്കുന്ന കാഴ്ച കണ്ട് സ്വാമിയും രോഹിത്തും ഒപ്പം പിള്ളേശനും അതോടൊപ്പം തന്നെ വിഷ്ണുവും ഞെട്ടിത്തെറിച്ചു നോക്കി. ശാലിനിയാണ് ഈ ജില്ലയുടെ കളക്ടർ എന്നുള്ള സത്യം തിരിച്ചറിയാതെ സത്യഭാമയും വിഷ്ണുവും വേദനയോടെ അങ്ങനെ ഇരിക്കുമ്പോ ശാലിനി ആ വീട്ടുപടിക്കലേക്ക് കയറി വരുന്നത് കണ്ട് രാഘവൻ നായരുടെ അരികിലേക്ക് പതുക്കെ നടന്നെത്തിയപ്പോ, അത് ശരി, അപ്പോ കളക്ടർ മേഡം ഈ വീട്ടിലെ ആളായിരുന്നോ? ഇത്ര പെട്ടെന്ന് എല്ലാവരും അറിഞ്ഞോ എന്നായിരുന്നു എല്ലാവരുടെയും ഞെട്ടൽ. ശാലിനി ആ വീട്ടിലേക്ക് വലതുകാൽ വെച്ച് കഴിയുന്ന സമയത്ത് സത്യഭാമയും വിഷ്ണുവും ആരാണ് കളക്ടർ എന്ന ആശങ്കയിൽ നോക്കുമ്പോൾ ശാലിനി അവിടെ നിറകണ്ണുകളുമായി നിൽക്കുന്ന കാഴ്ച കണ്ട് സത്യഭാമയ്ക്കും വിഷ്ണുവിനും അത് വിശ്വസിക്കാനാകാത്ത ഒരു വെളിപ്പെടുത്തലായി മാറുന്നു. അവർ അതിശയത്തോടെയും ഞെട്ടലോടെയും ശാലിനി അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ ശാലിനി കണ്ണീരുമായി അകത്തേക്ക് കയറി വന്നു. ജില്ലാ കളക്ടറായി നിൽക്കുന്ന ശാലിനിയെ കണ്ട് സത്യഭാമ അങ്ങനെ നോക്കുമ്പോൾ ശാലിനി മറ്റൊന്നും ചിന്തിക്കാതെ നേരെ വിഷ്ണുവിന്റെയും സത്യഭാമയുടെയും ഇടയിലൂടെ രാഘവൻ നായർക്ക് അരികിലേക്ക് വന്നെത്തുന്നു. വിഷ്ണു ആ നിമിഷം തന്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന ആ മാലയിൽ മുറുകെ പിടിച്ച് ശാലിനിയുടെ സാന്നിധ്യം അറിയുന്ന നിമിഷങ്ങളിലൊക്കെ തന്റെ നെഞ്ചിലുണ്ടാകുന്ന ആ ഇടിപ്പും അതോടൊപ്പം തന്റെ മനസ്സിലുണ്ടാകുന്ന അപ്പോഴത്തെ ചിന്തകളും ഒക്കെ വിഷ്ണു ആ നിമിഷം ഓർത്തെടുത്തു. അതോടൊപ്പം ശാലിനി രാഘവൻ നായർക്ക് അരികിലേക്ക് വന്നെത്തുമ്പോ മധുശ്രീ ശാലിനിയുമായിട്ട് തന്റെ ജീവിതത്തിലുണ്ടായ ഏറ്റുമുട്ടലുകൾ ഓരോന്നും ഓർത്തു നിൽക്കുകയാണ്. ശാലിനിയുടെ ആ വരവ് കണ്ട് സത്യഭാമ അപ്പോഴേക്കും ആലോചിച്ചത് അന്ന് ഹോട്ടലിലെ അന്നത്തെ ആ വാർഷിക ദിവസം അവിടെ എത്തിയ കളക്ടറെ കണ്ട് അതിശയിച്ചതും കളക്ടറാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞ് ശാലിനിയുടെ കൂട്ടുകാരി തന്നെ മുന്നിൽ പരിചയപ്പെട്ട നിമിഷവും ഓർത്തു. എല്ലാ സമയത്തും വിഷ്ണുവും അതുപോലെ തന്നെ ശാലിനി കളക്ടറാണെന്നുള്ള സത്യം തിരിച്ചറിഞ്ഞ ആ ദിവസം അന്ന് സമൂഹ വിവാഹം നടന്നപ്പോ അന്ന് അവിടെ വെച്ച് ശാലിനിയെ കണ്ടത് ശാലിനിയാണ് വന്നതെന്ന് മനസ്സിലാക്കിയിട്ടും ശാലിനിയെ കണ്ടെത്താനായി പിന്നാലെ ഓടിയ സമയത്ത് ശാലിനിയെ കാണാനായി കഴിയാത്തതിന്റെ നിരാശയിൽ വിഷ്ണു ആകെ സങ്കടപ്പെട്ടു. ആ സമയത്താണ് രാഘവൻ നായർ അരികിലേക്ക് എത്തി ശാലിനി പൊട്ടിക്കരയുന്നത്. അച്ഛാ, എന്നോട് ഒരു വാക്ക് പറയാതെ പോയല്ലോ എന്ന് ചോദിച്ച് ശാലിനി നിരാശയോടെ വീണ്ടും രാഘവൻ നായരുടെ ആ ചേതനയേറ്റ ശരീരത്തിനരികിലെത്തി സങ്കടത്തോടെ വിരിഞ്ഞുപൊട്ടി. ഇത്രയും നേരം ഒരല്പനേരം കൂടി അച്ഛൻ എന്നെ കാത്തിരുന്നില്ലല്ലോ എന്ന് ശാലിനി വിഷമത്തോടെ രാഘവൻ നായരുടെ ആ ശരീരത്തിനരികിലെത്തി സങ്കടപ്പെട്ടുകൊണ്ട് ചോദിക്കണം. അച്ഛൻ എന്നോട് പറഞ്ഞതല്ലേ ഈ വീട്ടിലേക്ക് വന്നെത്തണമെന്ന്. അച്ഛന്റെ ഏറ്റവും വലിയ സ്വപ്നം സഫലമാക്കിയതിന്റെ സന്തോഷത്തിൽ അച്ഛൻ ആഗ്രഹിച്ചതുപോലെ ഈ കളക്ടറായി മാറിയിട്ടും അച്ഛന്റെ മുന്നിൽ വരാതെ ഞാൻ ഒളിച്ചു കളിച്ചു. അച്ഛന്റെ മുന്നിൽ കളക്ടറായി വന്നെത്താതെ ഞാൻ ഒളിച്ചുകളി നടത്തി. അവസാനം അച്ഛൻ എന്നോട് പറഞ്ഞത് അച്ഛന്റെ വിഷ്ണുമോന്റെ ഭാര്യയായി വിഷ്ണുമോന്റെ പെണ്ണായി ഈ വീട്ടിലേക്ക് വന്നെത്തണമെന്നതായിരുന്നില്ലേ? ആ പറഞ്ഞത് അതേപടി ഞാൻ പാലിച്ചില്ലേ അച്ഛാ? ഞാൻ അച്ഛനോട് പറഞ്ഞതല്ലേ ഞാൻ വരുമെന്ന്? അച്ഛൻ എന്നോട് പറഞ്ഞപ്പോ ഞാൻ വരാമെന്നും പറഞ്ഞതല്ലേ? എന്നിട്ടും എന്റെ മേൽ അച്ഛന് വിശ്വാസമില്ലാതായോ? അച്ഛന്റെ വിഷ്ണുമോന്റെ പെണ്ണായി ഞാൻ ഇവിടേക്ക് വരുമെന്ന് അച്ഛനോട് അറിയിച്ചതല്ലേ? എന്നിട്ടും അച്ഛൻ അത് കേട്ടില്ലേ അച്ഛാ? അച്ഛൻ എന്നെ വിശ്വസിക്കാതെ പോയോ? അച്ഛന്റെ ഈ ശാലിനി അച്ഛന് നൽകിയ വാക്ക് പാലിക്കുകയില്ല എന്ന് അച്ഛൻ ചിന്തിച്ചോ? ഞാൻ പറഞ്ഞതൊന്നും അച്ഛന് അന്ന് കേട്ടില്ലേ? ഞാൻ എത്തുമെന്ന് അച്ഛന് വാക്ക് തന്നതല്ലേ? എന്നിട്ടും ഒരല്പനേരം കൂടി എനിക്ക് വേണ്ടി കാത്തു നിൽക്കാൻ അച്ഛൻ തീരുമാനിച്ചില്ലല്ലോ. അതിനുവേണ്ടി അച്ഛൻ തയ്യാറായില്ലല്ലോ അച്ഛാ. അച്ഛൻ എഴുന്നേറ്റേ, ഞാൻ വന്നു അച്ഛാ. അച്ഛാ, ജില്ലാ കളക്ടറായും അച്ഛന്റെ വിഷ്ണുമോന്റെ ഭാര്യയുമായി ഞാൻ ഇവിടെ വന്നു അച്ഛാ. അച്ഛനൊന്ന് നോക്കച്ഛാ, എഴുന്നേറ്റെന്നെ ഒന്ന് നോക്ക് എന്ന് പറഞ്ഞ് ശാലിനി രാഘവൻ നായരുടെ ശരീരത്തിൽ പിടിച്ച് കുലുക്കി വിളിക്കുന്നു. അച്ഛാ ഒന്ന് നോക്കച്ചാ എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും ശാലിനി രാഘവൻ നായരെ വിളിക്കുമ്പോ വിഷ്ണുവും സത്യഭാമയും ചില സത്യങ്ങൾ അതോടെ തിരിച്ചറിയുന്നു. രാഘവൻ നായർ ശാലിനി ഈ ജില്ലയുടെ കളക്ടറാണെന്നുള്ള സത്യം അറിഞ്ഞിരുന്നുവെന്നും ശാലിനിയെ ഇവിടേക്ക് ക്ഷണിച്ചിരുന്നുവെന്നുമുള്ള സത്യങ്ങൾ സത്യഭാമയും വിഷ്ണുവും മനസ്സിലാക്കുന്നു. ശാലിനി പൊട്ടിക്കരഞ്ഞുകൊണ്ട്, അച്ഛാ,
എന്നോട് ഇങ്ങനെ ഒരു ചതി അച്ഛൻ എന്തിനു ചെയ്തു വെച്ചാ? അല്പനേരം കൂടി അച്ഛനെ കാത്തിരിക്കാമായിരുന്നില്ലേ എന്ന് ചോദിച്ച് ശാലിനി സങ്കടപ്പെട്ടു. അതിനുശേഷം വീണ്ടും കണ്ണുനീര് തുടച്ച് ശാലിനി രാഘവൻ നായരെ വിളിച്ചു. അച്ഛാ, അച്ഛാ എഴുന്നേക്ക് അച്ഛാ, അച്ഛാ, അച്ഛാ എഴുന്നേറ്റേ എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ നോക്കി ശാലിനി, വിഷ്ണുവേട്ട അച്ഛനോട് എഴുന്നേൽക്കാൻ പറ എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ വിളിച്ചുകൊണ്ട് ശാലിനി രാഘവൻ നായരെ നോക്കി വീണ്ടും കുലുക്കി വിളിച്ചു. അച്ഛാ, ഒന്ന് എഴുന്നേക്ക് അച്ഛാ, അച്ഛന്റെ ശാലിനിയാ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് ശാലിനി എത്ര വിളിച്ചിട്ടും വിഷ്ണുവിന്റെയും ശാലിനിയുടെയും ജീവിതത്തിൽ എന്നും വലിയൊരു താങ്ങും തള്ളുമായി നിന്ന ആ പാവ മനുഷ്യൻ തന്റെ വിളി കേൾക്കുന്നില്ലല്ലോ എന്ന സങ്കടത്തിൽ ശാലിനി വീണ്ടും വീണ്ടും രാഘവൻ നായരെ കുലുക്കി വിളിക്കുന്നു. അച്ഛാ എഴുന്നേറ്റ് വാ അച്ഛാ എന്ന് പറഞ്ഞ് ശാലിനി രാഘവൻ നായരെ വിളിച്ച് ആ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് അച്ഛാ, അച്ഛാ എഴുന്നേക്ക് അച്ഛാ എന്ന് ശാലിനി രാഘവൻ നായരുടെ ആ തന്റെ ഇടത് കൈക്കുള്ളിൽ ചേർത്ത് പിടിച്ച് ശാലിനി രാഘവൻ നായരെ കുലുക്കി വിളിച്ചുകൊണ്ടേയിരുന്നു. ആ നിമിഷം രാഘവൻ നായർ ശാലിനിയുടെ മടങ്ങിയ വരവ് രാഘവൻ നായരുടെ മനസ്സ്, ആ ആത്മാവ് തിരിച്ചറിഞ്ഞതുപോലെ ശാലിനി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അച്ഛാ എന്ന് നിലവിളിച്ച് രാഘവൻ നായരെ നെഞ്ചിലേക്ക് ചേർന്ന് വിട്ടിട്ട് പോയല്ലോ അച്ഛാ, വിട്ടിട്ട് പോയല്ലോ എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് കരയുമ്പോ ആ നിമിഷം ശാലിനിയുടെ കയ്യിലിരുന്ന രാഘവൻ നായരുടെ ആ ഇടത് കൈയിലെ വിരലുകൾ ചലിക്കുന്നു. രാഘവൻ നായരുടെ ഇടത് കൈയിലെ വിരലുകൾ അനങ്ങുന്നതായി ശാലിനിക്ക് മനസ്സിലാകുന്നു. തന്റെ കയ്യിൽ രാഘവൻ നായരുടെ വിരലുകൾ പതിക്കുന്നത് തിരിച്ചറിഞ്ഞ ശാലിനി ഞെട്ടലോടെ ചാടി എഴുന്നേറ്റ് അച്ഛാ, അച്ഛാ എന്ന് വിളിച്ചു. ശാലിനി രാഘവൻ നായരെ കുലുക്കി വിളിക്കുന്നു. ഈ കാഴ്ച രോഹിത്തും ശ്യാമയും കാണാനിടയാകുന്നു. ഉടനെ തന്നെ ശാലിനി വിഷ്ണുവിനെ നോക്കി വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടാ എന്ന് ശാലിനി വീണ്ടും വീണ്ടും വിളിച്ചു. വിഷ്ണു നോക്കാതെ മടിച്ചങ്ങനെ ഇരിക്കുമ്പോ ശാലിനി വിഷ്ണുവിനെ ചെന്ന് കുലുക്കി വിളിച്ചു. വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടാ, അച്ഛന്റെ കൈകൾ അനങ്ങി. അത് കേട്ട ഉടനെ വിഷ്ണു ഓടി വന്ന് രാഘവൻ നായർ അരികിലേക്ക് എത്തുന്നു. ശാലിനിയും ആ വാക്ക് പറഞ്ഞത് കേട്ട് സത്യഭാമയും രോഹിതുമൊക്കെ ഞെട്ടലോടെ രാഘവൻ നായർക്ക് അരികിലേക്ക് ഓടി വരുന്നു. ശ്യാമയും അതിശയത്തോടെ അവിടേക്ക് വന്ന് വിഷ്ണുവിനോട് പറഞ്ഞു, അതേ വിഷ്ണുവേട്ടാ, ഞാനും കണ്ടു അച്ഛന്റെ കൈകൾ അനങ്ങുന്നത്. അത് കേട്ടതോടെ രോഹിതും ശ്യാമയും ഒപ്പം ശാലിനിയും വിഷ്ണുവും ചേർന്ന് രാഘവൻ നായരെ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നു. അച്ഛാ എന്ന് വിളിച്ച് വിഷ്ണു രാഘവൻ നായരെ ഇടത് കൈയിൽ പിടിച്ച് ശരിക്കും അമർത്തുന്നു. അപ്പോഴേക്കും അടുത്തു നിന്ന മറ്റൊരു അയൽക്കാരൻ വിളിച്ചു പറഞ്ഞു, അതെ എത്രയും വേഗം ഇയാളെ ഹോസ്പിറ്റലിൽ എത്തിക്ക്, രാഘവൻ നായരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞപ്പോ സത്യഭാമ വിഷ്ണുവോട് ചോദിച്ചു, അല്ല വിഷ്ണു, നീ വിളിച്ച ഡോക്ടർ എവിടെ? ഉടനെ വാതുക്കലേക്ക് ഡോക്ടർ എത്തിയതും സത്യാമ്മേ എന്ന് ഡോക്ടർ ഉറക്കെ വിളിക്കുന്നു. സത്യഭാമ ഡോക്ടറെ നോക്കിയതോടെ വേഗം തന്നെ ഡോക്ടർ അരികിലേക്ക് എത്തി. സത്യഭാമ രാഘവേട്ടനെ പരിശോധിക്കണം ഡോക്ടർ, രാഘവൻ നായരെ വേഗം പരിശോധിക്കണം എന്ന് പറഞ്ഞ് സത്യഭാമ ആവശ്യപ്പെട്ടതിന് പ്രകാരം രാഘവൻ നായരെ അയാൾ പരിശോധിക്കുകയും ഇവിടെ എല്ലാവരും തടിച്ചു കുടിക്കുന്നവരെല്ലാം പുറത്തേക്ക് പോകണമെന്നും അല്പം കാറ്റും വെളിച്ചമുള്ള സ്ഥലത്തേക്ക് മുറിയിലേക്ക് ഇദ്ദേഹത്തെ മാറ്റണമെന്നും പറയുന്നു. അങ്ങനെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. ആ നിമിഷം അവിടെ നിന്ന് ശിവൻകുട്ടി ഭാര്യയെയും മകളെയും നോക്കിയിട്ട് നിങ്ങളൊന്ന് പുറത്തേക്ക് വാ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ പുറത്തേക്ക് ഇറങ്ങുന്നു. വിഷ്ണു ആകെ വേദനയോടെ രാഘവൻ നായരുടെ ജീവന് വേണ്ടി പ്രാർത്ഥനയോടെ തൊഴു കൈകളോടെ നിൽക്കുമ്പോൾ ശാലിനിയെ വിഷ്ണു ഒന്ന് നോക്കുന്നു. അങ്ങനെ അവർ രണ്ടുപേരുടെയും കണ്ണുകൾ ഉടക്കുകയും വർഷങ്ങൾക്ക് ശേഷം അവർ പരസ്പരം കണ്ടുമുട്ടിയതിന്റെ സന്തോഷമുണ്ടെങ്കിലും അച്ഛനുണ്ടായ ഈ വേദനയിൽ അച്ഛന്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥയെ ഓർത്ത് രണ്ടുപേരും സങ്കടപ്പെട്ടു. അപ്പോഴാണ് മധുശ്രീയെയും ഭാര്യയെയും ശിവൻകുട്ടി പുറത്തേക്ക് വിളിപ്പിച്ച് ദേഷ്യപ്പെടുന്നത്. ഇനി എന്തിനാ ഇവിടെ നിൽക്കുന്നത്? സത്യഭാമ പറഞ്ഞതുപോലെ ആ 7 കൂട്ടം പായസം കഴിക്കാൻ വേണ്ടിയോ? അതെ, ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ നമ്മൾക്ക് ഇനി യാതൊരു സ്ഥാനവുമില്ല. കണ്ടില്ലേ ഇവിടെ ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്? മകന്റെ 2ാം വിവാഹം താല്പര്യമില്ലാതെ നടക്കാൻ പോകുകയാണെന്ന് അറിഞ്ഞ് അച്ഛൻ ആത്മഹത്യ ചെയ്യാനായി ഒരുങ്ങിയിരിക്കുന്നു. ആ വാർത്തയെ അറിഞ്ഞ് നായിക ഇവിടേക്ക് വന്നെത്തി. നായികയുടെ വരവോടുകൂടി അയാൾക്ക് ജീവൻ തിരിച്ചു കിട്ടാൻ പോകുന്നു. ഇതിനിടയിൽ നമുക്കിനി എന്ത് സ്ഥാനാ ഉള്ളത്? അവൾ ഇവിടുത്തെ നായികയായി മാറുകയല്ലേ? ആ സത്യഭാമയ്ക്ക് ഇനി അവളോടുള്ള ദേഷ്യവും പകയും എല്ലാം ഇല്ലാതാകും. കാരണം അവർക്ക് അവരുടെ ഭർത്താവിന് ജീവൻ നൽകിയവളാണ് അവൾ, ഭർത്താവിന് തിരിച്ചു നൽകിയവളാണ് അവൾ. അതുകൊണ്ട് തന്നെ ഇനി ഈ വീട്ടിൽ നമുക്കോ നമ്മുടെ മകൾക്കോ സ്ഥാനമില്ല. വേഗം നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് മടങ്ങി പോകാം, അതാ നല്ലത്. എത്രയും വേഗം ഇറങ്ങി വരുന്നുണ്ടോ? ഇനി ഇതുപോലൊരു ക്ലൈമാക്സ് സീനിലെ വില്ലത്തിയുടെ അച്ഛനായി പോകാനൊന്നും എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് അയാൾ ദേഷ്യപ്പെട്ടു. നിങ്ങൾ മര്യാദയ്ക്ക് ഇറങ്ങി വരുന്നുണ്ടോ എന്ന് ചോദിച്ച് ശിവൻകുട്ടി ദേഷ്യത്തോടെ പുറത്തേക്ക് ഇറങ്ങി ആ കാറിൽ ചെന്നിരിക്കുന്നു. ഇത് കണ്ട ഉടനെ മധുശ്രീ കൂടെ പോകാൻ കൂട്ടാക്കാതെ ദേഷ്യത്തോടെ മാറി നിൽക്കുമ്പോൾ രാഘവൻ നായരെ മുറിയിലേക്ക് മാറ്റിയതിനു ശേഷം ഡോക്ടർ പരിശോധന നടത്തി. ആ സമയത്ത് ശിവൻകുട്ടി തന്റെ മകളെയും ഭാര്യയോടും കാറിലേക്ക് വന്ന് കയറാനായി പറയുന്നു. ശിവൻകുട്ടി കാറിൽ ഇരുന്നിട്ടും മകളും ഭാര്യയും കൂടി ചെല്ലാത്തത് കണ്ട് ദേഷ്യത്തോടെ ശിവൻകുട്ടി ചോദിച്ചു, നിങ്ങൾ വരുന്നുണ്ടോ? അത് കേട്ട ഉടനെ ഭാര്യ മധുശ്രീയോട് ചോദിച്ചു, നീ കേട്ടില്ലേ അച്ഛൻ വിളിക്കുന്നത്? മര്യാദയ്ക്ക് നീ വരുന്നുണ്ടോ? അത് കേട്ടതും മധുശ്രീ പറഞ്ഞു, ഇല്ല, ഞാൻ വരുന്നില്ല. ഉടനെ ദേഷ്യത്തോടെ
ശിവൻകുട്ടി പുറത്തേക്ക് ഇറങ്ങി വന്നു. നിങ്ങളോടല്ലേ വരാൻ പറഞ്ഞത്, ഇനി എത്ര തവണ പറയണം ഇവളെ ഞാൻ എന്ന് പറഞ്ഞ് ശിവൻകുട്ടി മകളുടെ അരികിലേക്ക് എത്തി മധുശ്രീയെ തല്ലാനായി കൈ ഉയർത്തുന്നു. ആ നിമിഷം മധുശ്രീ ശിവൻകുട്ടിയുടെ കൈകൾ തടയുന്നു. അത് കണ്ടത് മധുശ്രീയുടെ പ്രവൃത്തി കണ്ട് ശിവൻകുട്ടിയുടെ ഭാര്യ പറഞ്ഞു, എടി മോളെ, നീ എന്താ ഈ ചെയ്യുന്നത്? ആളുകൾ ശ്രദ്ധിക്കുന്നു. അപ്പോഴേക്കും ശിവൻകുട്ടി പറഞ്ഞു, അതെ, ഞാനല്ല, ഇവളാ എന്റെ കൈകളിൽ മുറുകെ പിടിച്ചിരിക്കുന്നത്. അപ്പോഴേക്കും മധുശ്രീ ചോദിച്ചു, അതെ, ഞാൻ എന്നു മുതലാ നിങ്ങൾക്കൊരു ഭാരമായി മാറിയിരിക്കുന്നത്? പറഞ്ഞല്ലോ ഈ ഭാരം ചുമന്നോളാമെന്ന്. എന്നാൽ ഞാൻ ഇന്ന് വരെയാണ് നിങ്ങൾക്ക് ഭാരമായി തീർന്നതെന്ന് പറയണം. പഠിച്ച ക്ലാസ്സുകളിലെല്ലാം ഫസ്റ്റ് റാങ്കോടുകൂടി ഞാൻ പാസ്സായി. അവസാനം സിവിൽ സർവീസും വിജയിച്ച് മസൂറിയിലെ ട്രെയിനിങ് ക്യാമ്പിൽ വരെ ചെന്നു. അവിടെ ചെന്ന് ഒരു രസത്തിന് തുടങ്ങിയതാണ് ഡ്രഗ്സിന്റെ ഉപയോഗം. പക്ഷെ അവിടെ വന്നു കയറി എന്റെ ജീവിതം തകർത്ത് കളഞ്ഞ ആ വില്ലത്തി ഈ ശാലിനിയാണ്. അവളാണ് എന്റെ ജീവിതം ഇല്ലാതാക്കിയത്. അതുകൊണ്ട് അവക്ക് ഞാൻ തിരിച്ചടി കൊടുക്കുക തന്നെ ചെയ്യും. അവൾക്ക് ഏറ്റവും വിലപ്പെട്ടതായത്, അച്ഛൻ പറഞ്ഞല്ലോ, ഒരു പെണ്ണിന് അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അവളുടെ പുരുഷനാണെന്ന്, അവളുടെ കഴുത്തിൽ താലി കെട്ടിയവനും. അതുകൊണ്ട് തന്നെ ഇവിടെ ശാലിനി അവളുടെ സിംഹാസനമോ കളക്ടർ പദവി എന്ത് വേണമെങ്കിലും നിനക്ക് തരും, പക്ഷെ അവളുടെ പുരുഷനെ ഒരിക്കലും വിട്ടു തരില്ല എന്ന് അച്ഛൻ എന്നോട് പറഞ്ഞില്ലേ. എന്നാൽ അവളുടെ പുരുഷനെ തന്നെ ഞാൻ നേടിയെടുക്കും. അവൾക്ക് ഏറ്റവും വിലപ്പെട്ടതായ അവളുടെ നിധിയായ അവളുടെ വിഷ്ണുവേട്ടനെ തന്നെ ഞാൻ സ്വന്തമാക്കിയിരിക്കും. ഞാൻ തട്ടിപ്പറിച്ചിരിക്കും. അച്ഛൻ നോക്കിക്കോ എന്ന് മധുശ്രീ ശിവൻകുട്ടിയെ വെല്ലുവിളിക്കുന്നു.